ധാരാളം ഫുഡ് ബ്ലോഗേഴ്സും മറ്റും നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും നല്ല സലാഡുകൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. ഷാപ്പിലെ കറി, ഷാപ്പിലെ പന്നി, ഷാപ്പിലെ കപ്പ, ഷാപ്പിലെ മീൻ, നമ്മുടെ ആൾക്കാർ പച്ചക്കറി അല്ലെ സലാഡുകൾ ഉപയോഗിക്കാത്തതിൻ്റെ ഒരു കാരണം അതിന് രുചിയില്ല എന്നതുകൊണ്ടാണ്. പക്ഷേ അമേരിക്കക്കാർ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടും ശാസ്ത്രീയമായിട്ടും ഉണ്ടാക്കുക. പല സാധനങ്ങൾ, പലതരം ഇലകൾ, ക്യാബേജ്, മാംസം ഉണ്ടാവും, ചിക്കൻ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, നമ്മുടെ നാട്ടിലെ റസ്കിൻ്റെ ക്യൂബുകൾ പോലത്തെ സാധനങ്ങൾ, അതൊക്കെ ഇതിനകത്ത് ചേർക്കാം. കൂടാതെ തന്നെ ചീസ് ചേർക്കും. ചീസ് വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം ഇതിനകത്ത്. അതുകൂടാതെ ഇതിൻ്റെ പുറമെ ഒരു ഡ്രസ്സിങ് ഒഴിക്കും. ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഇതിന് രുചി കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. വെറും പച്ചക്കറിയുടെ രുചിയില്ലായ്മയല്ല കഴിക്കുന്നത്, രുചിയുള്ള ഡ്രസ്സിങ് കൂടെ ചേർത്ത് ഈ സായിപ്പ് അമേരിക്കയിലൊക്കെ ഇവർ ഈ സലാഡ് കഴിക്കുന്നത് പോലെ ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് സലാഡേ കഴിക്കും.